അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ള. ബർത്ത്ഡേനെ സംബന്ധിച്ചുള്ള ചർച്ച ഇതിന് മുമ്പ് ഈ ഗ്രൂപ്പിൽ നടന്നിട്ടുണ്ട്. ഞാൻ ഇടയ്ക്ക് അതിനെ സംബന്ധിച്ച് പറയാമെന്ന് പറഞ്ഞിരുന്നു, സൗകര്യമായില്ല. അതുകൊണ്ട് ചില കാര്യങ്ങൾ എനിക്കിവിടെ പറയാനുണ്ട്. അതായത്, ബർത്ത്ഡേ നടത്താമോ നടത്തിക്കൂടെ, അത് ക്രൈസ്ത ആചാരമല്ലേ എന്നതാണ് ഇവിടുത്തെ ചർച്ച. ആദ്യമായി മനസ്സിലാക്കാനുള്ളത്, നമ്മളുടെ കാര്യങ്ങൾ, ഏതൊരു കാര്യവും അത് അവനവൻ്റെ നിയ്യത്ത് പ്രകാരമാണ്. ഇന്നമൽ അഅമാലു ബിന്നിയാത്ത്, അമലുകൾ സ്വീകാര്യമാകുന്നത് നിയ്യത്ത് പ്രകാരമാണ്. ഇതാണ് അടിസ്ഥാന തത്വം. ബർത്ത്ഡേ എന്ന, അല്ലെങ്കിൽ ഏതെങ്കിലും വിഷയം, ഇത് മറ്റൊരു വിഷയമാണ്. ഒരു വസ്തുവിൻ്റെ പേരുകൊണ്ടോ അതിനെ വിളിക്കുന്നത് കൊണ്ടോ അല്ല ഇസ്ലാമിൽ അതിൻ്റെ വിധി നോക്കേണ്ടത്. മറിച്ച് അതിൽ നടക്കുന്ന കാര്യങ്ങൾ ഏതാണ് എന്നത് നോക്കിയിട്ടാണ്. പേര് എന്ത് വേണമെങ്കിലും ആവട്ടെ, പേരിലേക്ക് നോക്കിയിട്ടല്ല ഹുക്കുമ് പറയേണ്ടത്. അതിൽ നടക്കുന്ന കാര്യങ്ങളിലേക്ക് നോക്കിയിട്ടാണ് ഹുക്കുമ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത് ഒരു അടിസ്ഥാന തത്വമാണ്. എന്നാൽ ഒരു കുട്ടി ജനിച്ചതിൻ്റെ പേരിൽ, ആ കുട്ടി ഒരു നിഅമത്താണ്, തനിക്ക് അനുഗ്രഹമാണ്. ഒരു മാതാപിതാവിനെ സംബന്ധിച്ചിടത്തോളം ഒരു കുട്ടി കിട്ടുക എന്നത് നിഅമത്താണ്, അനുഗ്രഹമാണ്. ആ നിഅമത്തിനിക്ക് നന്ദി ചെയ്യുക എന്ന അടിസ്ഥാനത്തിൽ ഒരാൾ ശുക്ർ ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും കർമ്മങ്ങൾ ശുക്റായി പരിഗണിക്കാവുന്ന ഏത് കാര്യവും ഒരാൾ ചെയ്തു എങ്കിൽ അത് ഇസ്ലാമിൽ മത്ലൂബായ കാര്യമാണ്, വിരോധിക്കപ്പെട്ടത് അല്ല. ഇവിടെ ഒരു കുട്ടി അള്ളാഹു നൽകുന്ന അനുഗ്രഹമാണ് എന്ന നിലക്ക്, പ്രസവിച്ച ദിവസമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ദിവസത്തിലോ അതിന് നന്ദി സമർപ്പണം നടത്തുന്നുണ്ടെങ്കിൽ, അത് സദക്ക കൊണ്ട് ആവാം, ദിക്റുകൾ ചൊല്ലിറ്റാവാം, ഖുർആൻ ഓതിറ്റാവാം, ഏതെങ്കിലും. വശുക്കുറു യഹസുലു ബി അൻവായിൽ ഇബാദാത്ത് എന്നാണ് മഹാന്മാർ പഠിപ്പിച്ചത്. ആ അടിസ്ഥാനത്തിൽ ശുക്റാവുന്ന ഏത് കാര്യവും ഏത് ദിവസത്തിൽ നടത്തിയാലും അത് മത്ലൂബാണ്, പുണ്യകർമ്മമാണ്. പക്ഷേ ഇവിടെ മൂന്ന് നിബന്ധനകൾ നമ്മൾ പാലിക്കേണ്ടതുണ്ട്. ഒന്ന്, കുട്ടി ജനിച്ചതിൻ്റെ പേരിൽ നന്ദി സമർപ്പണം നടത്തുമ്പോൾ ആ നിയ്യത്തോടുകൂടി വല്ല സൽക്കർമ്മങ്ങൾ ചെയ്യുകയാണെങ്കിൽ മൂന്ന് നിബന്ധനകൾ പാലിക്കണം. ഒന്ന്, ആ കഴിക്കുന്ന ദിവസത്തിൽ അത് പ്രത്യേകമായ ഒരു ഖാസായ സുന്നത്തുണ്ട് എന്ന് വിശ്വസിക്കരുത്. അങ്ങനെ വിശ്വസിക്കുമ്പോൾ അത് തെറ്റാവുന്നു. എന്തുകൊണ്ട്? ബഹുമാനപ്പെട്ട ഇമാം ഇബ്നു ഹജർ തങ്ങൾ ഫത്താവുൽ കുബ്രയിൽ പറഞ്ഞു, ഒരു ചോദ്യവും മറുപടിയും, തറാവി നിസ്കാരത്തിൻ്റെ ഇടയിൽ, നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടല്ലോ സ്വലാത്ത് ചൊല്ലുന്ന ഏർപ്പാട്, ഇങ്ങനെ സ്വലാത്ത് ചൊല്ലാമോ ചൊല്ലിക്കൂടെ? ഇബ്നു ഹജർ തങ്ങൾ പറഞ്ഞു, ആ സമയത്ത് നിസ്കാരത്തിൻ്റെ ഈ രണ്ട് റക്കായത്തുകളുടെ ഇടയിലോ അല്ലെങ്കിൽ നാല് റക്കായത്തിൻ്റെ ഇടയിലോ പ്രത്യേകമായ സുന്നത്തുണ്ട് എന്ന വിശ്വാസത്തോടുകൂടെയാണോ അവിടെ സ്വലാത്ത് ചെല്ലുന്നത് എങ്കിൽ അത് തെറ്റാണ്. കാരണം അങ്ങനെ ഒരു പ്രത്യേക സുന്നത്തോട് വാരിതായിട്ടില്ല. ആ സമയത്ത് തറാവീഹിൻ്റെ ഈ രണ്ട് റക്കായത്തിൻ്റെ ഇടയ്ക്ക് പ്രത്യേകമായ സുന്നത്തായി സ്വലാത്ത് വാരിതാവാത്തത് കൊണ്ട് പ്രത്യേകമായ ഒരു ഖാസായ സുന്നത്താണ് എന്ന വിശ്വാസത്തോടുകൂടി ചെയ്യണമെങ്കിൽ അത് ബിദ്അത്ത് മദ്മൂമയാണ്, അത് തെറ്റാണ്. അതേസമയം പ്രത്യേക സുന്നത്ത് അല്ല, ആമായ സുന്നത്താണ്, ഏത് സമയത്തും സ്വലാത്ത് ചൊല്ലാം എന്ന നിലക്ക്, അത് തറാവീഹിൻ്റെ ഇടയിലുള്ള സമയവും അതിൽപ്പെട്ടു എന്ന അർത്ഥത്തിൽ അവിടെ സ്വലാത്ത് ചൊല്ലുകയാണെങ്കിൽ അത് പുണ്യകർമ്മമാണ്, വിരോധിക്കപ്പെടാൻ പറ്റില്ല എന്ന് ഇബ്നു ഹജർ തങ്ങൾ ഫത്താവുൽ കുബ്രയിൽ പറഞ്ഞു. ഇതുപോലെ ഒരു ദിവസത്തിൽ കുഞ്ഞ് കിട്ടിയതിൻ്റെ മേലെ അള്ളാഹുവിനിക്ക് ശുക്ർ ചെയ്യുക എന്ന അർത്ഥത്തിൽ ഏതെങ്കിലും സാധുക്കൾക്കോ അയൽവാസികൾക്കോ നാട്ടുകാർക്കോ ഭക്ഷണം കൊടുക്കുക, സദക്ക ചെയ്യുക, അല്ലെങ്കിൽ മൗലിദ് പാരായണം ചെയ്യുക, അതൊക്കെ പുണ്യകർമ്മമാണ്. പക്ഷേ ഈ ദിവസത്തിൽ പ്രത്യേക സുന്നത്തുണ്ട് എന്ന വിശ്വാസത്തോടുകൂടി ചെയ്യുകയാണെങ്കിൽ അത് തെറ്റാണ്, പാടില്ലാത്തതാണ്. അതേസമയം ഏത് സമയത്തും ചെയ്യാൻ പറ്റുന്നൊരു സദക്കയാണ്, പുണ്യകർമ്മമാണ്, ശുക്റാണ് എന്ന നിലയ്ക്ക് ചെയ്യുകയാണെങ്കിൽ അത് തെറ്റല്ല. ഒന്നാമത്തെ നിബന്ധനയാണ്.
രണ്ടാമത്തെ നിബന്ധന ചെയ്യുന്ന കാര്യങ്ങളിൽ അനിസ്ലാമികമായി ഹറാമായ ഏർപ്പാടുകളൊന്നും ഉണ്ടാകരുത്. തെറ്റായ കാര്യങ്ങൾ, മ്യൂസിക്കിൻ്റെ പാട്ടുകളോ അന്യ പുരുഷ സ്ത്രീ പുരുഷന്മാർ ഇടകലരലോ അങ്ങനെ തുടങ്ങിയ ഹറാമായ കാര്യങ്ങളൊന്നും ഉണ്ടാകരുത്. അത് ഏതിലും ഉള്ളതാണ്, നിക്കാഹിൻ്റെ ഒരിമകളിലും നിക്കാഹിൻ്റെ സദസ്സുകളിലൊക്കെ ഉള്ള നിബന്ധനയാണ്. അതുപോലത്തെ മുഹറമാത്തുകൾ ഉണ്ടാകരുത് എന്നതാണ് രണ്ടാമത്തെ നിബന്ധന. മൂന്നാമത്തെ നിബന്ധന, ഇതേതെങ്കിലും മറ്റുള്ള മതസ്ഥന്മാർ ചെയ്യുന്നു എന്ന ഹൈസിയത്തിൽ അവർ ചെയ്യുന്നത് കൊണ്ട് ഞാൻ ചെയ്യുന്നു എന്ന നിലക്ക് അവരെ ഫോളോ ചെയ്തുകൊണ്ടാണോ ആ ഒരു നിയ്യത്തിലാണോ ചെയ്യുന്നത് എങ്കിൽ അത് തെറ്റാണ്. കാരണം അഹ്ലി കിതാബിനെ നമ്മൾ ഫോളോ ചെയ്യാൻ പാടില്ല, ജൂത നസാറാക്കൾ അല്ലെങ്കിൽ മറ്റുള്ള ഏത് മതസ്ഥന്മാരെയും നമ്മൾ ഫോളോ ചെയ്യാൻ പാടില്ല. അതാണ് ഇന്നമൽ അഅമാലു ബിന്നിയാത്ത് എന്ന് ഞാൻ ആദ്യം പറഞ്ഞത്. അവർ ചെയ്യുന്നത് കൊണ്ട് ഞാൻ ചെയ്യുന്നു, ഇദ്ദേഹത്തിൻ്റെ നീയത്ത് അള്ളാഹുവിനിക്ക് ഷുക്കൂർ ചെയ്യലല്ല, പടച്ചവന് നന്ദി സമർപ്പണം അല്ല ഇയാളെ മനസ്സിലുള്ള നീയത്ത്. മറിച്ച് അവരവിടെ ചെയ്യുന്നുണ്ടല്ലോ, അതുകൊണ്ട് ആ മോഡലിസ്റ്റുകൾ ചെയ്യുന്നു എന്നതുകൊണ്ട് ഇവനൊരു മോഡലിസ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നതെങ്കിൽ അതും തെറ്റാണ്. ഈ മൂന്ന് നിബന്ധനകൾ പാലിച്ചുകൊണ്ട് ഒരു കുട്ടി ജനിച്ചതിൻ്റെ പേരിൽ അള്ളാഹുവിനിക്ക് ഷുക്കൂർ ചെയ്യുകയാണെങ്കിൽ അത് വിരോധിക്കപ്പെട്ടതല്ല, അത് ബിദ്അത്താണെന്ന് പറയാനോ ഹറാമാണെന്ന് പറയാനോ വകുപ്പില്ല. ഇതിന് വ്യക്തമായ തെളിവ് ബഹുമാനപ്പെട്ട ഇമാം ഷർവാനി, ഇമാം സുയൂത്തിൽ നിന്ന് തൻ്റെ ഷർവാനിയിൽ, ഹാഷ്യത്ത് ഷർവാനി, തുഹഫൻ്റെ ഷർവാനിയിൽ, ഹാഷയിൽ വ്യക്തമായി പറയുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനത്തെ സംബന്ധിച്ചുള്ള ചർച്ചയിൽ ജൂതന്മാർ മുഹറം 9-ന് 10-ന് നോമ്പ് നോക്കുന്ന ആ ഹദീസ് എടുത്തുദ്ധരിച്ചുകൊണ്ട് ഇമാം സുയൂത്തി പറഞ്ഞത് ഇമാം ഷർവാനി തുഹഫയുടെ ഹാഷയിൽ ഉദ്ധരിക്കുന്നത് കാണാം. ഫോ യുസ്തഫാദു മിൻഹു, ഇതിൽ നിന്ന് ഇസ്തിഫാദത്ത് ചെയ്യാം, പിടിച്ചെടുക്കപ്പെടാം. ഫിയലു ഷുക്രി ലില്ലാഹി, അള്ളാഹുവിനിക്ക് ഷുക്കുർ ചെയ്യൽ അനുവദനീയമാണ്. ലില്ലാഹി അലാമാ മന്നബിഹി, അള്ളാഹു താല ന്യാമത്ത് ചെയ്ത ഒരു കാര്യത്തിൻ്റെ മേൽ, പടച്ചവൻ എന്തെങ്കിലും ഒരു ന്യാമത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനിക്ക് ഷുക്കുർ ചെയ്യാം. ഫി യൗമിൻ മുഅയ്യൻ, ഉണ്ടോ ഒരു ഫിക്സ്ഡ് ദിവസത്തിൽ, ഒരു നിശ്ചിതമായ ദിവസം, അത് നമുക്ക് ഏത് വേണമെങ്കിലും നിശ്ചയിക്കാം. ആഴ്ചയിലൊരു ദിവസമോ മാസത്തിലൊരു ദിവസമോ ഫിക്സ് ചെയ്യാം, അല്ലെങ്കിൽ കൊല്ലത്തിലൊരു ദിവസം ഫിക്സ് ചെയ്യാം. അങ്ങനെ ഒരു നിശ്ചിതമായ ദിവസത്തിൽ ഒരു ദിവസം നിർണയിച്ചുകൊണ്ട് നമുക്ക് ഷുക്കൂർ ചെയ്യാം. മിൻ ഇസ്ദാ ഇ നിഅമ വദഫ് ഇ നിഖമ, എന്തെങ്കിലും ഒരു നിഅമത്ത് അള്ളാഹു നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു മുസീബത്തിൽ നമ്മെ തൊട്ട് നടത്തിയിട്ടുണ്ടെങ്കിൽ ഫിക്സ്ഡ് ദിവസത്തിൽ നമുക്ക് ചെയ്യാം. വയുആദു ദാലിക ഫീ നളീരി ദാലിക അൽയൗമി മിൻ കുല്ലി സനാ, മാത്രമല്ല അത് എല്ലാ കൊല്ലവും അതേ ദിവസത്തിൽ മടക്കപ്പെടാവുന്നതുമാണ്, ആവർത്തിക്കപ്പെടാവുന്നതാണ്. എല്ലാ കൊല്ലവും അതേ ദിവസം പരിഗണിച്ചുകൊണ്ട് ആ ശുക്കുർ ചെയ്യാവുന്നതാണ് എന്ന് ഇമാം സുയൂത്തിയെ തൊട്ട് ഷെർവാനി തൻ്റെ തുഹഫൻ്റെ ഹാഷയിൽ രേഖപ്പെടുത്തിയതായിട്ട് കാണാൻ. അപ്പം അതുകൊണ്ട് ഒരു നിഅമത്ത് ലഭിച്ചതിൻ്റെ പേരിൽ ശുക്കുർ ചെയ്യാമെന്നും അതും കൊല്ലം ആചരിക്കാമെന്നും അതേ ദിവസത്തിൽ ആവർത്തനമാക്കി ചെയ്യലും പറ്റുമെന്നും ഇമാം ഷർവാനി സുയൂത്തിയെ തൊട്ട് അംഗീകരിച്ചുകൊണ്ട് തുഹഫയുടെ വ്യാഖ്യാനത്തിൽ ഉദ്ധരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുട്ടി ജനിച്ച ദിവസത്തിൽ അതിനെ പരിഗണിച്ചുകൊണ്ട് കൊല്ലം അള്ളാഹുവിനിക്ക് ഷുക്കുർ ചെയ്യാം എന്ന് വളരെ വ്യക്തമായി തുഹഫൻ്റെ ഹാഷയിൽ നിന്ന് ഏതൊരാൾക്കും വ്യക്തമായി മനസ്സിലാക്കാവുന്നതാണ്. ഇത് വളരെ വ്യക്തമായൊരു ഇബാറത്താണ്. അതുപോലെ തന്നെ ഫത്വഹുൽ മുഇനിൽ കാണാം. ഇപ്പോൾ സാധാരണ ഒരു കുട്ടി ജനിച്ചതിൻ്റെ പേരിൽ അഖീഖ കൊടുക്കും, അഖീഖ മാത്രമല്ലേ കുട്ടി ജനിച്ചതിൻ്റെ പേരിൽ കൊടുക്കാനുള്ളത് എന്നാണ് ചിലർ ചോദിക്കുന്നത്. അതുമാത്രമല്ല പ്രസവത്തിൻ്റെ പേരിലും കൊടുക്കാനുണ്ട്, പ്രസവിച്ചതിൻ്റെ പേരിൽ വേറെ തന്നെ ഒന്ന് കൊടുക്കാനുണ്ട്. അത് ഫത്വഹുൽ മുഇനിൽ കാണാം. ഉതുസന്നു ഇജാബത്തു സായിരിൽ വലായിമി കമാ ഉമിദലിൽ ഹിതാനി വൽ വിലാദ, സുന്നത്ത് കല്യാണം, അതുപോലെ തന്നെ പ്രസവത്തിന് വേണ്ടിയിട്ട് കുഞ്ഞ് ജനിച്ചതിൻ്റെ പേരിൽ ഒരു സദ്യ ഉണ്ടാക്കാം, അത് സുന്നത്താണെന്നാണ് പറയുന്നത്. ഭാര്യ പ്രസവിച്ചതിൻ്റെ പേരിൽ ഭക്ഷണം നൽകുന്നത്, സദ്യ ഉണ്ടാക്കുന്നത് സുന്നത്താണ്. അപ്പോൾ ഒരു സുന്നത്തായ കാര്യമാണ്. അതാണ് കൊല്ലവും ആവർത്തിച്ച് വരുന്നത്. വസലാമത്തിൽ മറുഅത്തി മിനത്വൽക്കി, പ്രസവവേദനയിൽ നിന്ന് ഭാര്യ രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാം. വഖുദൂമിൽ മുസാഫിരി, യാത്രക്കാരൻ മുന്നിട്ട് വന്നാൽ അതിനും ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാം. അതുപോലെ ഖത്മുൽ ഖുർആനിന് വേണ്ടിയിട്ട് കൊടുക്കാം എന്ന് മാത്രമല്ല, നമ്മളൊക്കെ ബഹുമാനപ്പെട്ട ഇതിൽ കാണാം, ഗുററുൽ ബഹിയ, ഷഹറുൽ ബഹിജിൻ്റെ ഹാഷിയ ഷറഹ് ഗുറർ, അതിൻ്റെ ഹാഷയിൽ ഇബ്നു ഖാസിം പറയുന്നത് കാണാം. അഷ്റുൻ തുജാബു മിനൽ വലാഇമി യാ ഫതാ
മയ്യുഹ്സീഹാ ഖദ് അസ്സ ഫീ അഖ്റാനിഹി ഫൽഖുർസു ഇൻ നഫിസത് കദാക ഹഖീഖത്തുൻ ലിത്വിഫിലി വല്ലേദാറു ഇൻദ ഖിതാനിഹി വലിഹ്ഫിലി ഖുർആനിൻ വആദാബിൻ ഫഖദ് ഖാലുൽ ഹിദാഖു ലിഹിദ്ഖിഹി വബയാനി ثم الملاك ولعقده فوليمة في عرسه فاحرص على إعلانه وكذاك مأدبة بلا سبب ترى ووكيرة لبنائه لمكانه ونقيعة لقدومه ووليمة من أقرباء الميت أو جيرانه. ഒരുപാട് സൽക്കാരങ്ങൾ ഇതിൽ പറയും. വീട് ഉദ്ഘാടനം, നമ്മുടെ പരകുടിക്ക് സൽക്കാരം ഉണ്ടാക്കും, അതൊക്കെ സുന്നത്താണ്. പരകുടി ഇസ്ലാമിലുള്ളതാണ്, സുന്നത്തായതാണ്. അതുപോലെ കല്യാണം കഴിച്ചതിൻ്റെ പേരിൽ അതെനിക്കുണ്ട്. അതുപോലെ തന്നെ കുട്ടി ഖുർആൻ പഠിച്ചാൽ, കുട്ടി അദബ് പഠിച്ചാൽ, അതുപോലെ തന്നെ പിന്നെ സുന്നത്ത് കല്യാണം, ഇങ്ങനെ ഒരുപാട് പത്തോളം വരുന്ന വലീമത്തുകളെ പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ കേവലം ഏതെങ്കിലും ഒന്ന് രണ്ട് കല്യാണത്തിൻ്റെത് മാത്രമല്ല വലീമത്ത് എന്നുള്ളത്, ഒരുപാട് വലീമത്തുകളുണ്ട്. പ്രസവത്തിന് വേണ്ടി പ്രത്യേകമായി സുന്നത്തുണ്ട്, അത് നമ്മൾ കൊല്ലത്തിൽ ആവർത്തിക്കുന്നു. അല്ലെങ്കിൽ ശുക്കുർ ചെയ്യുക, കുട്ടി ലഭിച്ചതിൻ്റെ പേരിൽ അള്ളാഹുവിനിക്ക് ശുക്കുർ ചെയ്യുക എന്ന നിലയ്ക്ക് കൊല്ലം തോറും അതിനെ ആവർത്തിപ്പിക്കുന്നു. അതാണ് വയുആദു ദാലിക ഫീ നളീരി ദാലിക്കല്യവും, ആ ദിവസത്തിൻ്റെ നളീറിൽ എല്ലാ കൊല്ലവും അതിനെ എന്താക്കാം, ഫീകുല്ലി സനത്തിൻ എല്ലാ വർഷത്തിലും ചെയ്യാം എന്ന് ഇമാം സുയൂത്തി പറഞ്ഞല്ലോ. ഷർവാനി വളരെ വ്യക്തമായി എടുത്തു ധരിക്കുന്നുണ്ട്. അതാണ് ഇന്ന് നമ്മൾ ചെയ്യാറുള്ളത്. അത് എന്താക്കുക, അള്ളാഹുവിനിക്ക് ശുക്കുർ എന്നതിലേക്ക് ഒരു മൗലിദ് പാരായണം ചെയ്യുക, അല്ലെങ്കിൽ യാസീൻ ഓതുക, അല്ലെങ്കിൽ അയൽവാസികളെയോ കുടുംബക്കാരെയോ വിളിച്ചുകൊണ്ട് സദഖ ചെയ്യുക. ഉദ്ദേശം എന്താണ്, അള്ളാഹുവിനിക്ക് ശുക്കുർ ചെയ്യുക. ഈ കുട്ടിക്ക് അള്ളാഹു തല ദീർഘായുസ് കൊടുക്കട്ടെ. ഈ കുട്ടി എല്ലാ ആഫാത്ത് മുസീബത്തുകളും അള്ളാഹു സലാമത്ത് ചെയ്യട്ടെ. അസ്വദഖത്തു റദ്ദുൽ ബലായ എന്നാണല്ലോ, എല്ലാ ബലിയത്തുകളെയും തടുക്കുന്നതാണ് സദഖ. അപ്പോൾ കുട്ടിൻ്റെ പേരിൽ സദഖ ചെയ്യുന്നു. എന്തിന് വേണ്ടി, എല്ലാ ബലിയത്തിൽ നിന്നും ആഫത്തുകളിൽ നിന്നും മുസീബത്തിൽ നിന്നും കുട്ടിയെ അള്ളാഹു രക്ഷപ്പെടുത്തട്ടെ എന്ന നിയത്തോടുകൂടി സാധുക്കൾക്കോ അയൽവാസികൾക്കോ കുടുംബക്കാർക്കോ ഭക്ഷണം കൊടുത്താൽ അത് പുണ്യകർമ്മമാണ്, സദഖയാണ്. ഈ കുട്ടിൻ്റെ വളർച്ചയ്ക്ക് അത് ഖൈറായ കാര്യമാണ്. അതുകൊണ്ട് അത് തെറ്റാണെന്ന് പറയാൻ പറ്റൂല. നിയത്ത് കൊണ്ടാണല്ലോ, ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത്, അമലുകൾ നിയത്ത് കൊണ്ടാണ് സ്വീകാര്യമാകുന്നത്. അവനവൻ്റെ നിയത്ത് നോക്കിയിട്ടാണ്, ഏത് നിയത്തിലാണോ ഒരു മുസ്ലിം ചെയ്യുന്നത്, ഒരു മുഅ്മിൻ ചെയ്യുന്നത്, അതനുസരിച്ചായിരിക്കും വിധി ഉണ്ടാവുക. അത് ഞാൻ നേരത്തെ ആദ്യത്തിൽ മൂന്ന് നിബന്ധനകൾ പറഞ്ഞു. ആ മൂന്ന് നിബന്ധനകൾ പാലിച്ചുകൊണ്ട് നല്ല നിയത്തോടുകൂടി ഇസ്ലാമികമായ പുണ്യകർമ്മങ്ങൾ ചെയ്യുകയാണെങ്കിൽ അതിനെ തെറ്റാണെന്നോ വിരോധിക്കപ്പെടേണ്ട വിധേയത്താണെന്നോ പറയാൻ ഇസ്ലാമിൽ ഒരു വകുപ്പില്ല. അത് ആര് പറഞ്ഞാലും ശരി, അത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുകയില്ല. വേറൊരു ഉദാഹരണം പറയാം. ഒരു വലിയ മുതലാളി, ആ മുതലാളിക്ക് ഒരു കച്ചവടത്തിൽ നല്ല ലാഭം കിട്ടി. ഒരുപാട് കാലം ലോസായി, കച്ചവടത്തിലാകെ ബർബാദായി, നല്ലൊരു ലാഭം കിട്ടി അദ്ദേഹത്തിന്. അങ്ങനെ ഒരു നിശ്ചിതമായൊരു ദിവസം അന്ന് നല്ലൊരു ലാഭം കിട്ടി, നല്ലൊരു അവസ്ഥയിലേക്ക് അദ്ദേഹം എത്തി. ആ ദിവസം അദ്ദേഹം തീരുമാനിച്ചു, എനിക്ക് അള്ളാഹു തല നിഅമത്ത് ചെയ്തൊരു ദിവസമാണിത്, ഇൻഷാ അള്ളാഹ് ഞാൻ എല്ലാ കൊല്ലവും ഈ ദിവസം അള്ളാഹുവിനിക്ക് വേണ്ടി, അള്ളാഹുവിൻ്റെ പൊരുത്തത്തിന് വേണ്ടി നാട്ടിലെ നമ്മളെ സാധുക്കൾക്ക്, നമ്മുടെ പാവങ്ങൾക്ക്, എല്ലാ കൊല്ലവും 100 പാവങ്ങൾക്ക് ഞാൻ വസ്ത്രം കൊടുക്കുമെന്ന് പറഞ്ഞു ആ ദിവസം പരിഗണിച്ചുകൊണ്ട്. അങ്ങനെ എല്ലാ കൊല്ലവും അതേ ദിവസത്തിൽ നാട്ടിലെ 100 സാധുക്കളെ വിളിച്ച് നല്ല വസ്ത്രം കൊടുക്കുന്നു, ഇത് തെറ്റാണ് വിധേയത്താണെന്ന് പറയാൻ പറ്റുമോ? അല്ലെങ്കിൽ അന്ന് ഒരു മൗലൂദ് ഉപാരായണം ചെയ്യുന്നു, അത് തെറ്റാണെന്ന് പറയാൻ പറ്റുമോ? അതൊരിക്കലും പറ്റൂല. നമ്മൾ ഇപ്പോൾ സംഘടനയുടെ ജന്മദിനം കൊണ്ടാടാറില്ലേ, SSF സ്ഥാപക ദിനം നമ്മൾ കൊണ്ടാടാറില്ലേ, അത് തെറ്റാണെന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? സംഘടനയുടെ പറ്റും, വ്യക്തികളുടെ പറ്റൂല, അങ്ങനെ ഉണ്ടോ? അങ്ങനെയൊന്നുമില്ല. അതുപോലെ തന്നെ കുറേ ഫിക്സ്ഡ് ദിവസങ്ങൾ ആ ഡേ ഈ ഡേ നമ്മളൊക്കെ പ്രസംഗിക്കാറുണ്ട്, മറ്റത് ചെയ്യാറുണ്ട് എന്ന് ഒരു പ്രത്യേകമായ ഒരു പരിഗണന നൽകാറുണ്ട്. അതൊക്കെ തെറ്റാണെന്ന് പറയാൻ ഒരു വകുപ്പുമില്ല, അത് ഹറാമാണെന്ന് പറയാനില്ല. അതൊക്കെ ആമമായ ഒരു ജവാസിൽപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പലതും ശ്രദ്ധിക്കേണ്ടി വരുന്നു. ഓരോരുത്തൻ്റെ നീയത്തനുസരിച്ച് കൊണ്ടാണ് അമലി സ്വീകാര്യമാകുന്നത്, അവനവൻ്റെ നീയത്താണ്. അല്ലാതെ ഒറ്റ വാക്കിൽ അത് തെറ്റാണ്, അത് മറ്റേ പിന്നെ അവർ ചെയ്തിട്ടുണ്ടോ, ഇവർ ചെയ്തിട്ടുണ്ടോ, മറ്റാൾ ചെയ്തിട്ടുണ്ടോ, അങ്ങനെയല്ല. ഇപ്പോൾ ഞാൻ തന്നെ, ഞാൻ ഇത് പറയുന്ന ആളാണ്, പക്ഷേ എൻ്റെ ബർത്ത്ഡേ ഞാൻ കഴിക്കാറില്ല, എനിക്ക് എൻ്റെ ബർത്ത്ഡേ എപ്പോഴാണെന്ന് അറിയുമില്ല. പക്ഷേ അതിൻ്റെ അർത്ഥം എൻ്റെ പിന്നെ അത് പാടില്ല എന്നാണ് എൻ്റെ നിലപാട് എന്നാകുമോ? ഏതെങ്കിലും ആരുമികൾ അവർ ബർത്ത്ഡേ കഴിക്കാത്തത് കൊണ്ട് അത് തെറ്റാണെന്ന് അവർ വീക്ഷണമാണ് അവർ അഭിപ്രായക്കാരാണെന്ന് അതിന് വരൂല ഒരിക്കലും. കഴിക്കാത്തത്, ചെയ്യാത്തത് അത് പാടില്ലാത്തത് കൊണ്ടാണെന്ന് പറയാൻ പറ്റൂല. അപ്പോൾ അതുകൊണ്ടിട്ട്
കാര്യങ്ങൾ അതിൻ്റെതായ രീതിയിലും റൂട്ടിലായിരിക്കണം നമ്മൾ വിലയിരുത്തേണ്ടത്. എന്തെങ്കിലും പുകമറകൾ ഉണ്ടാക്കുക അല്ലെങ്കിൽ ഒറ്റ വാക്കിൽ എന്തെങ്കിലും വിരോധിക്കുക എന്നുള്ളത് ഒരിക്കലും ശരിയല്ല. അപ്പോൾ അതാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്. ഇൻഷാ അല്ലാ നമുക്ക് വേണമെങ്കിൽ ഇനിയും ഒരുപാട് നമുക്ക് സംസാരിക്കാം. ഓക്കെ, ഇൻഷാ അല്ലാ. അസ്സലാം. പിന്നെ കേക്ക് മുറിക്കൽ, അതൊരു കാര്യം വിട്ടുപോയി. കേക്ക് മുറിക്കൽ തെറ്റാകുമോ? കേക്ക് എന്നുള്ള സാധനം ബർത്ത്ഡേക്ക് മാത്രമല്ല ഇപ്പോൾ മുറിക്കൽ. നമ്മൾ കാര്യം വിരുന്നൂറ് വന്നാൽ കേക്ക് കഴിക്കാറുണ്ട്. ഇപ്പോൾ കല്യാണത്തിന് കേക്ക് കഴിക്കാറുണ്ട്. സന്തോഷത്തിൻ്റെ ചിലപ്പോൾ എന്തെങ്കിലും മത്സരത്തിൽ ജയിച്ചാൽ അപ്പോൾ കേക്ക് മുറിക്കാറുണ്ട്. അത് ബർത്ത്ഡേക്ക് മാത്രമല്ല, കേക്ക് എന്നുള്ള സാധനം പലർക്കും ഇഷ്ടപ്പെടാത്ത സാധനമാണ്. എനിക്കൊഴികെ എനിക്കത് തീരെ ഇഷ്ടമില്ലാത്ത സാധനമാണ് കേക്ക് എന്ന് പറഞ്ഞാൽ. പലർക്കും അതൊരു ജീവൻ പോലെ കാണുന്ന, പ്രത്യേകിച്ച് പെണ്ണുങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ് കേക്ക്. അള്ളാഹു തആല ഹലാലാക്കിയ ഒരു റിസ്ക്കും കൂടിയാണ് അത്. അള്ളാഹു ഒരു നല്ലൊരു ഭക്ഷണമാണ് എന്ന രീതിയിൽ കേക്കിനെ കട്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അത് തെറ്റാണെന്ന് പറയാൻ പറ്റില്ല. ഞാൻ ഉദാഹരണം പറയാം. ഇപ്പോൾ ക്രിസ്ത്യാനികൾ നടുന്ന ഒരു മരമുണ്ട്, ക്രിസ്മസ് ട്രീ എന്നാണ് അവർ പറയല്. അവർ ക്രിസ്ത്യാനികൾ അതിന് പ്രത്യേകമായൊരു പരിഗണന നൽകുന്നു ആ മരത്തിന്. ക്രിസ്മസിൻ്റെ സമയത്തൊക്കെ അതിനെ അലങ്കരിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. ക്രിസ്മസ് ട്രീ എന്നാണ് അതിനെപ്പറ്റി പറയൽ. ക്രിസ്ത്യാനികൾക്ക് ഒരു പ്രത്യേക ശ്രദ്ധയും പരിഗണനയുമുണ്ട് ആ മരത്തിനെ സംബന്ധിച്ച്. എൻ്റെ അടുത്ത് ഒരാൾ എടുത്തു ചോദിച്ചു, ക്രിസ്മസ് മരം മുസ്ലിമീങ്ങൾക്ക് നടാമോ എന്ന്. എന്താണ് ക്രിസ്മസ് ട്രീ എന്നുള്ളത്? യഥാർത്ഥത്തിൽ അള്ളാഹു പടച്ചൊരു സൃഷ്ടിയാണ്, അത് അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണ്, അവൻ്റെ മഹ്ലൂക്കാണത്. അവൻ പടച്ചൊരു ഒരു ഇതാണ്, അള്ളാഹുവിനിക്ക് തസ്ബീഹ് എന്നൊരു മരമാണത്. അത് ക്രിസ്ത്യാനികൾ അങ്ങനെ അതിനെ പ്രത്യേകമായി പരിഗണിക്കുന്നു എന്നതുകൊണ്ട് മുസ്ലിം എനിക്ക് അവൻ്റെ വീടിൻ്റെ മുറ്റത്ത് നടാൻ പാടില്ല എന്ന് പറയാൻ പറ്റുമോ? അത് ഒരു മുസ്ലിം അവൻ്റെ മുറ്റത്ത് വന്ന് നടുമ്പോൾ അത് ക്രിസ്ത്യാനികളോട് സാദൃശ്യമാവലാണ്. അവർ ക്രിസ്ത്യാനികൾ നടന്നതാണ്, പിന്നെ മുസ്ലിം എങ്ങനെ നടന്നു എന്ന് ചോദിക്കുന്ന അർത്ഥമില്ല. മുസ്ലിം നടുന്നത് ഇത് അള്ളാഹുവിൻ്റെ ഒരു സൃഷ്ടിയാണ്, ഭംഗിയുള്ളൊരു കാര്യമാണ് എന്ന നിലക്കാണ് മുസ്ലിം അവൻ്റെ വീട്ടിൻ്റെ മുറ്റത്ത് നടന്നത്. ക്രിസ്ത്യാനി അവൻ എന്ത് വിശ്വാസത്തിലും നടട്ടെ, അത് അവനിക്ക് വിട്ട വിഷയമാണ്, നമ്മൾ നോക്കണ്ട. അവൻ അതേസമയത്ത് ക്രിസ്ത്യാനികൾ നടന്നു എന്നതാണോ അവൻ്റെ നീയത്ത്? എന്നാൽ അത് തെറ്റാണ്, അത് അവൻ്റെ നീയത്തനുസരിച്ച് കൊണ്ട് തെറ്റാകുന്നതാണ്, മരം നടൽ കൊണ്ടല്ല, അവൻ്റെ നീയത്ത് കൊണ്ട് അത് തെറ്റാകുന്നേ എന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ കേക്ക് എന്നുള്ളത് അള്ളാഹു തല പടച്ച ഒരു ഭക്ഷണമാണ്, അള്ളാഹു തരുന്ന ഒരു ഹലാലായ ഭക്ഷണമാണ്. അത് ചിലപ്പോൾ ലാഡാവാം, അല്ലെങ്കിൽ ലഡ്ഡു ആവാം, അല്ലെങ്കിൽ അലുവയാകാം, കേക്കാവാം, ഏതും ആവാം. അത് അള്ളാഹു അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണമല്ലേ തിരഞ്ഞെടുക്കുള്ളൂ. അതുകൊണ്ട് ആ വീക്ഷണത്തിൽ അവർക്ക് ഇഷ്ടപ്പെട്ടൊരു ഭക്ഷണമാണ് എന്ന അർത്ഥത്തിലാണോ മുറിച്ച് കൊടുക്കുന്നതെങ്കിൽ അത് തെറ്റാണെന്ന് പറയാൻ പറ്റൂല. ഞാൻ ഉദാഹരണം പറയാം. ഫിഖ്ഹിൻ്റെ കിതാബിൽ പറയുന്നുണ്ട്, അസ്മാ മസല പറയുന്നുണ്ട്, അതുപോലെ ബുജൈരിമീലുണ്ട്, ഒരുപാട് ഗ്രന്ഥങ്ങൾ ഫിഖ്ഹി തുഹ്ഫയിലുണ്ട്, ഒരുപാട് കിതാബിലുണ്ട്. വഹല്ല നഹു നഹവി സുക്കർ, സുക്കർ പഞ്ചസാര പോലത്തതിന് വിതറൽ ഹലാലാണ്. സുക്കർ പഞ്ചസാര എന്നാണ് സാധാരണ പറയൽ. ഈത്തപ്പഴം എന്നൊക്കെ അർത്ഥമുണ്ട്. ഇനി കദനാനിറ ദറാഹിം, ദീനാറുകളും ദിർഹമുകളെയും ഒക്കെ വിതരണം ചെയ്യാം, എറിയാം, വലിച്ചെറിയാം. വലൗസിൻ വജൗസിൻ വത്തമ്ര, അക്രോട്ടണ്ടി, അതുപോലെ ബദാമു, ഈത്തപ്പഴം, കാരക്കകൾ പോലെ ഉള്ള വസ്തുക്കൾ വിതറിയെറിയാം. ഫി ഇംലാക്കിൻ അലൽ മർഅത്തി ലിന്നിക, ഒരു കല്യാണത്തിൻ്റെ സദസ്സിൽ കല്യാണത്തിന് വേണ്ടി, കല്യാണം നടന്നപ്പോൾ സന്തോഷത്തിന് വേണ്ടി ഇത്തരം സാധനങ്ങൾ വലിച്ചെറിയാറുണ്ട്. ഇന്ന് ഞങ്ങൾ കണ്ടിട്ടില്ല, ചില നാട്ടിലൊക്കെ ഉണ്ടായിരിക്കാമെന്ന് പഴയ കാലത്ത്. അപ്പോൾ ഈ സുക്കർ പോലത്തതിനെ വിതറിയെറിയാം കല്യാണ സദസ്സിൽ, ഹലാലാണ്, ജായിസാണ്. ഒഫി സായിരിൽ വലായിമി, എല്ലാ വലീമത്തുകളിലും അത് ജായിസാണ്. ബുജൈരി മൂന്നാം ജ്യൂസ് 434 പേജിൽ കാണാം, ഫത്വുൽ മൊയിനിൽ കാണാം, ഫത്വുൽ മൊയിന് 382 പേജിൽ കാണാം, നന്നാക്കിയ ഫത്വുൽ മൊയിന്. അതുപോലെ ഖുററുൽ ബഹിയ 4 ജ്യൂസ് 215 പേജിൽ കാണാം, തുഹ്ഫയിലും കാണാം. അപ്പോൾ ഇത് ചിലപ്പോൾ നമ്മൾ ആ നാട്ടിൽ ആരെങ്കിലും ഇത് ചെയ്തെങ്കിലോ ഇതെന്താണ് വല്ലാത്ത തെറ്റാണെന്ന് ചില ആൾ പറയും, അങ്ങനെ പ്രതികരിക്കാൻ സാധ്യതയുണ്ട്. അതേസമയത്ത് ഒരു സന്തോഷം എന്ന നിലക്ക് അതിനെ പിന്നെ പറക്കിയെടുക്കുക, പിന്നെ എന്താണ് വിതരണം ചെയ്യൽ, അവരുടെ ഇങ്ങനെ വിതരൽ, മുഫറക്ക എന്ന നിലക്ക് റമ്മി എന്നാണ്, അറമ്മിയു മുഫറക്കാൻ, മുഫറക്ക എന്ന നിലക്ക് എറിയുക എന്നതാണ് അതിൻ്റെ മാന. ആ നിലക്ക് പഞ്ചസാര പോലത്തത്, ദീനാറുകൾ പോലത്തത്, അക്രോട്ടണ്ടി, അതുപോലെ ബദാമു പോലെയുള്ള സാധനങ്ങൾ വലിച്ച് എറിയാം എന്ന് ഫത്വുൽ മൊയിൻ അടക്കമുള്ള കിതാബിൽ പറയുന്നു. ഇതിനതിനേക്കാൾ അപ്പുറല്ലേ ഇത് യഥാർത്ഥത്തിൽ അതൊരു എറിയലാണ്, ഇതൊന്ന് മുറിച്ച് തിന്നലെന്നേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടിട്ട്
ആ മുറിക്കുന്നത് കൊണ്ടൊന്നും തെറ്റാവില്ല, അവനവൻ്റെ നിയ്യത്ത് കൊണ്ടേ തെറ്റാവുകയുള്ളൂ. ഇത് ക്രിസ്ത്യാനികൾ ചെയ്യുന്നതുകൊണ്ട് ഞാൻ ചെയ്യുന്നു, അവരെ ഫോളോ ചെയ്യുന്നു എന്ന അർത്ഥത്തിൽ ആണോ ചെയ്യുന്നത് എങ്കിൽ അത് തെറ്റാണ്, ഞാൻ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതേസമയത്ത് അള്ളാഹുവിൻ്റെ റിസ്ക്കാണ്, ഒരു നല്ല ഭക്ഷണമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു ഭക്ഷണമാണ് എന്ന നിലക്ക് മുറിച്ച് കൊടുക്കുകയാണെങ്കിൽ അത് തെറ്റല്ല. പിന്നെ ക്യാനൽ കത്തിക്കൽ, അത് ഇസ്ലാമിൽ തെറ്റാണ്, അത് നമുക്ക് പാടില്ല. നിങ്ങളെ ഒരു വിളക്ക് കത്തിക്കുക എന്നുള്ളത് ഇസ്ലാമിലില്ലല്ലോ, അത് വേറെ വിഷയം. അപ്പോൾ അതുകൊണ്ടിട്ട് ഒരു കേക്ക് മുറിച്ചത് കൊണ്ട് അത് നിഷിദ്ധമാണ്, ഹറാമാണെന്ന് പറയാൻ പറ്റുകയില്ല. ഒറ്റയടിക്ക് എല്ലാ കാര്യങ്ങളും അത് നമ്മൾ ഒരു തെളിവില്ലാതെ ഹറാമാണെന്ന് പറയുന്നത് ഒരിക്കലും. അങ്ങനെയൊക്കെ ഇപ്പോൾ ഹറാമാകണമെങ്കിൽ അവർ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഹറാമാണെങ്കിൽ എന്തൊക്കെ ഹറാമടരും? ഇപ്പോൾ മിനിച്ചറുകൾ വയലിൻ്റെ സമയത്ത്, ഉറൂസിൻ്റെ സമയത്ത് നമ്മൾ വല്ലാത്ത അലങ്കരിക്കും ദർഗകളൊക്കെ ലൈറ്റിങ്സുകൾ കൊണ്ട്. ഇതേ അലങ്കാരം ഹിന്ദുക്കൾ അവരെ അമ്പലത്തിൽ ചെയ്യുന്നില്ലേ, ദേവസ്ഥാനത്ത് ചെയ്യുന്നില്ലേ, ക്രിസ്ത്യാനികൾ ചർച്ചുകളിൽ ചെയ്യുന്നില്ലേ? അത് അവരെ പിന്തുടരലാണ്, ക്രിസ്ത്യാനികളെ പിന്തുടരലാണ്, ഹിന്ദുക്കളെ പിന്തുടരലാണെന്ന് ആരും പറഞ്ഞോ ഇവിടെ? ഈ മിനിയേച്ചർ കത്തികൾ, ഈ ലൈറ്റിങ്സുകൾ, കളർ കളറിൻ്റെ പിന്നെ ലൈറ്റിങ്സുകൾ, അലങ്കരിക്കലും ഒക്കെ, നമ്മളെ ദർഗൻ അലങ്കരിക്കലൊക്കെ ഇത് അമ്പലത്തിന് അലങ്കരിക്കൽ പോലെയാണെന്ന് ആരെങ്കിലും പറഞ്ഞോ? ഇല്ലല്ലോ. നമ്മളെ ആലിമികൾ ആരും വിരോധിച്ചോ? ഇല്ല. അത് ഹിന്ദുക്കളെ ആചാരമാണ് അല്ലെങ്കിൽ ക്രിസ്ത്യാനികൾ ആചാരമാണെന്ന് ആരും പറഞ്ഞോ? ഇല്ല. അത് അവനവൻ്റെ വിശ്വാസമാണ്, അവനവൻ്റെ നീയത്തനുസരിച്ച് കൊണ്ടാണ്. അതുകൊണ്ട് കിട്ടിയതിനൊക്കെ വിരോധിക്കാൻ പോയാൽ, അതിൻ്റെ ലിസ്റ്റുകളൊക്കെ എണ്ണാൻ പോയാൽ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. അതുകൊണ്ട് ആ കാര്യം ശരിക്കും നമ്മൾ മനസ്സിലാക്കണമെന്ന്. ആരെങ്കിലും കുട്ടികളുടെ ജന്മദിനം നടത്തുന്നത് തെറ്റാണ്, അത് പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അത് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ആ മൂന്ന് നിബന്ധനകൾ പാലിക്കപ്പെടാത്ത ആചാരങ്ങളെ സംബന്ധിച്ചായിരിക്കാം, അല്ലെങ്കിൽ ആ നിലക്ക് മൂന്ന് നിബന്ധനകൾ പാലിക്കാത്ത നിലക്ക് കുട്ടികളുടെ ജന്മദിനം നടത്തുന്നതിനെ സംബന്ധിച്ചായിരിക്കാം ആ പറഞ്ഞത് എന്ന് മനസ്സിലാക്കണം. ആ മൂന്ന് നിബന്ധനകൾ ഒത്തുകൊണ്ട് അള്ളാഹുവിനെ ശുക്ർ ചെയ്യുക എന്ന അർത്ഥത്തിൽ ആരെങ്കിലും ഭക്ഷണം കൊടുക്കുകയോ മറ്റോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണെന്ന് പറയുകയില്ല. മറിച്ച് വിശദീകരിക്കപ്പെട്ട മൂന്ന് ഷർത്തുകൾ, മൂന്ന് നിബന്ധനകൾ പാലിക്കാത്ത വിധത്തിൽ നടത്തുന്ന ബർത്ത്ഡേകളെ സംബന്ധിച്ചായിരിക്കും ആ പറഞ്ഞത് എന്ന് മനസ്സിലാക്കണമെന്ന് അറിയിക്കുന്നു.